ഗുഡ് ഈവനിങ് ഡിയർ ട്രെയിനീസ്. നമ്മൾ GMAW എന്ന മൊഡ്യൂളിൽ വരുന്ന ലെസണുകളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. GMAWൻ്റെ എക്യുപ്മെൻറ്റ് ആക്സസറീസ്, പിന്നെ അതിൽ വരുന്ന മോഡ്സ് ഓഫ് മെറ്റൽ ട്രാൻസ്ഫർ, അതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പുതിയൊരു വെൽഡിംഗ് രീതിയാണ്, ഫ്ലക്സ് കോർഡ് ആർക്ക് വെൽഡിംഗ്, അഥവാ നമുക്ക് ചുരുക്കിയിട്ട് FCAW എന്ന് പറയാം. ഓർത്ത് നോക്കുക, അതിൻ്റെ ഷോർട്ട് ഫോം FCAW, ഫ്ലക്സ് കോർഡ് ആർക്ക് വെൽഡിങ്. അപ്പോൾ ഈ ലെസണിൽ നമുക്ക് പഠിക്കാനുള്ളത് ഫ്ലക്സ് കോർഡ് ആർക്ക് വെൽഡിങ് എന്താണെന്ന് പഠിക്കാം. അതിൻ്റെ മെറ്റൽ ട്രാൻസ്ഫർ ഏതൊക്കെയാണെന്ന് പഠിക്കാം. നമ്മൾ GMAWയിൽ പല ടൈപ്പ് മെറ്റൽ ട്രാൻസ്ഫർ പഠിച്ചിട്ടുണ്ട്. അതുപോലെ FCAWയിൽ വരുന്ന മെറ്റൽ ട്രാൻസ്ഫർ അതൊക്കെയാണ് പഠിക്കാം. പിന്നെ അതിൽ വരുന്ന ഫ്ലക്സ് കോർഡ് വയേഴ്സ് ഏതൊക്കെയാണുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കാദ്യം ഫ്ലക്സ് കോർഡ് ആർക്ക് വെൽഡിംഗ് അഥവാ FCAW അഥവാ ഫ്ലക്സ് കോർഡ് ആർക്ക് വെൽഡിംഗ് എന്ന് പറഞ്ഞാൽ ഇത് GMAW അല്ലെങ്കിൽ SMAW പോലെ തന്നെ ഒരു ആർക്ക് വെൽഡിംഗ് പ്രോസസ്സാണ്. ആർക്ക് വെൽഡിംഗ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ആർക്ക് കൊണ്ട് മെറ്റൽ ഹീറ്റാക്കി അതിനെ മെൽട്ടാക്കിയിട്ട് നമ്മൾ വെൽഡ് ചെയ്യുന്നതാണ് ആർക്ക് വെൽഡിംഗ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ FCAW ഒരു ആർക്ക് വെൽഡിംഗ് പ്രോസസ്സാണ്. ഇത് ഏകദേശം GMAWന് അതേപോലെ തന്നെ ഏകദേശം സെയിം തന്നെയാണ്. അതിൽ ഒരു ചെറിയൊരു വ്യത്യാസം മാത്രമുണ്ട്. എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ GMAWയിൽ എങ്ങനെയാണ് വെൽഡ് ചെയ്യുന്നത്? GMAWയിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന സോളിഡ് മെറ്റൽ വയർ, അത് ബേസ് മെറ്റലിനും ആ വയറിനും ഇടക്ക് എന്തായി ആർക്ക് ഉണ്ടായിട്ട് മെൽറ്റായി ഫ്യൂഷൻ സംഭവിച്ചിട്ടാണ് വെൽഡ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അതിൽ നിന്ന് ഈ FCAW എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ പ്രധാനമായിട്ടും ഇവിടെ വെൽഡിങ് വയർ, കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന വെൽഡിങ് വയർ, അതിൻ്റെ വ്യത്യാസത്തിലാണ് നമ്മൾ FCAW എന്ന് പറയുന്നത്. അതായത് ഇതിൽ ഫ്ലക്സ് ഈ വെൽഡിംഗ് വയറിൻ്റെ ഉള്ളിൽ ഉണ്ടാവും എന്നുള്ളതാണ്. നമുക്ക് GMAW ആണെങ്കിൽ ഫ്ലക്സ് ഉണ്ടാവില്ല, അത് ഒരു സോളിഡ് വയറാണ് അല്ലേ. അതിൽ നമ്മൾ ഫ്ലക്സിന് പകരമായിട്ട് ആ ഫ്ലക്സിൻ്റെ ഫങ്ഷൻ നിർവഹിക്കുന്നത് എന്താണ്? ഇനേർട്ട് ഗ്യാസ് അല്ലെങ്കിൽ CO2 ഗ്യാസ് ആണ്. അപ്പോൾ FCAW ആകുമ്പോൾ ഈ വെൽഡിംഗ് വയറിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഫ്ലക്സ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഇതിനെ ഫ്ലക്സ് കോർഡ് ആർക്ക് വെൽഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഹീറ്റ് ലഭിക്കുന്നത് എങ്ങനെയാണ്? ഈ ഫ്ലക്സ് കോർഡ് ട്യൂബുലാർ കൺസ്യൂമബിൾ ഇലക്ട്രോഡിനും വർക്ക് പീസിനും ഇടക്കാണ് ഇവിടെ ആർക്ക് ഉണ്ടാകുന്നത്. അതിൻ്റെ ഫലമായിട്ട് ഹീറ്റ് ഉണ്ടായിട്ട് മെൽട്ടായിട്ട് വെൽഡാവുന്നത്. അപ്പോൾ അതിൻ്റെ ആ വ്യത്യാസം മനസ്സിലായില്ലേ? GMAWയിലാണെങ്കിൽ കണ്ടിന്യൂസ്, അതേപോലെ തന്നെ സെയിം കണ്ടിന്യൂസ് വെൽഡിംഗ് വയർ വന്നുകൊണ്ടിരിക്കും. നമ്മൾ പ്രൊട്ടക്ഷനായിട്ട് ഷീൽഡിങ് ഗ്യാസ് കൊടുക്കും. ഇവിടെ ഫ്ലക്സ് കോർഡ് ആർക്ക് വെൽഡിങ്ങിലാണെങ്കിൽ അവിടെ പ്രൊട്ടക്ഷനായിട്ട് ഫ്ലക്സ് ഉണ്ടാവും. ഫ്ലക്സ് എവിടെയാണ് ഉണ്ടാകുന്നത്? ഈ ഇലക്ട്രോഡിനുള്ളിൽ, അതായത് ട്യൂബുലാർ ടൈപ്പ് കൺസ്യൂമബിൾ ഇലക്ട്രോഡായിരിക്കും. അപ്പോൾ ആ ട്യൂബുലാർ ടൈപ്പ് കൺസ്യൂമബിളിൻ്റെ ഇലക്ട്രോഡിൻ്റെ ഉള്ളിലായിട്ടാണ് ഫ്ലക്സ് ഉണ്ടാവുക. ഈ ചിത്രത്തിൽ നോക്കുക, ഇതാണ് കണ്ടിന്യൂസ് ആയിട്ട് ഇലക്ട്രോഡ് വയർ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മെറ്റൽ ഇലക്ട്രോഡ്, അതിൻ്റെ ഉള്ളിലായിട്ട് എന്തുണ്ടാവും? ഫ്ലക്സ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഇതിനെ ഫ്ലക്സ് കോർഡ് ആർക്ക് വെൽഡിംഗ് എന്ന് പറയുന്നത്. മറ്റെല്ലാം സാധാ GMAW പോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇലക്ട്രോഡ് വന്നിരിക്കുന്നു, ആർക്ക് ഉണ്ടാവുന്നു, ഇവിടെ മോൾട്ടൺ പൂൾ ഉണ്ടാവുന്നു, അതിലേക്ക് ഈ ഫില്ലർ റോഡ് കണ്ടിന്യൂസ് വന്നിട്ട് വെൽഡാവുന്നു.
ബാക്കിയൊക്കെ സെയിം തന്നെ. പക്ഷേ ഈ ഇലക്ട്രോഡിന് ഉള്ളിൽ മാത്രമാണ് പ്രത്യേകത, അത് ഫ്ലക്സ് കോർഡ് ആയിരിക്കും എന്നുള്ളതാണ് ഇതിൽ. അപ്പോൾ FCAW എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഈ FCAW അഥവാ ഫ്ലക്സ് കോർഡ് ആർക്ക് വെൽഡിംഗ് എന്ന് പറയുന്നത് മേജറായിട്ട് 2 വേർഷൻസ് ഉണ്ട്. മേജർ വേർഷൻസ് ഓഫ് ദിസ് പ്രോസസ് ആർ സെൽഫ് ഷീൽഡഡ് ടൈപ്പ് ആൻഡ് ഗ്യാസ് ഷീൽഡഡ് ടൈപ്പ്. ഏതൊക്കെയാണ്? ഒന്ന് സെൽഫ് ഷീൽഡഡ് ടൈപ്പ് FCAW ഉണ്ട്. രണ്ടാമത്തത് ഗ്യാസ് ഷീൽഡഡ് ടൈപ്പ് FCAW ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ രണ്ടിൻ്റെയും പ്രത്യേകതകൾ എന്താണെന്ന് നോക്കാം. അപ്പോൾ സെൽഫ് ഷീൽഡഡ് ടൈപ്പ്, അതിൻ്റെ പേര് തന്നെയുണ്ട്. എന്താണ്? ദ ഫ്ലക്സ് പെർഫോംസ് ഓൾ ദ ഫങ്ഷൻസ് ഓഫ് ഷീൽഡിങ്. ഇതിൽ ഫ്ലക്സ്, ഇലക്ട്രോഡ് വയറിനുള്ളിലുള്ള ഫ്ലക്സാണ് എല്ലാ ഷീൽഡിങ് പർപ്പസുകളും നിർവഹിക്കുന്നത്. എന്താണെന്ന് അറിയാലോ? ഷീൽഡിങ് ഗ്യാസ്, ഈ ഫ്ലക്സിൻ്റെ ഉള്ളിൽ നിന്ന് ഫ്ലക്സ് മെൽട്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഗ്യാസും അതുപോലെ തന്നെ ഫ്ലക്സ് മെൽട്ടായിട്ട് സ്ലാഗായി മാറി ഈ വെൽഡിങ്ങിൻ്റെ മുകളിൽ പൊതിഞ്ഞുകൊണ്ടാണ് അറ്റ്മോസ്ഫിയറിലെ മറ്റ് കണ്ടാമിനേഷനുകൾ വെൽഡിങ്ങിൻ്റെ ഉള്ളിലേക്ക് കയറാതെ സംരക്ഷിക്കുന്നത്. അപ്പോൾ സെൽഫ് ഷീൽഡഡ് ടൈപ്പിൽ ഇതെല്ലാം നിർവഹിക്കുന്നത് ഈ ഫ്ലക്സാണ്. അതാണ് സെൽഫ് ഷീൽഡഡ് ടൈപ്പ് FCAWൻ്റെ പ്രത്യേകത. ഇനി ഇത് ഉപയോഗിക്കുന്നത് used for carbon steel welding and quality weld produced by this type generally inferior to that welds made with gas shielded type. അപ്പോൾ ഇത് കൂടുതലായിട്ടും കാർബൺ സ്റ്റീൽ വെൽഡ് ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ നമുക്കിതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഗ്യാസ് ഷീൽഡഡ് ടൈപ്പിൻ്റെ അത്രയും ക്വാളിറ്റി നമുക്ക് കിട്ടില്ല. ഈ ഫ്ലക്സ് ഷീൽഡഡ് ടൈപ്പ്, സെൽഫ് ഷീൽഡഡ് ടൈപ്പ് FCAWന് ഗ്യാസ് ഷീൽഡഡ് ടൈപ്പിൻ്റെ അത്രയും ക്വാളിറ്റി നമുക്ക് ലഭിക്കില്ല. അതുകൊണ്ട് ഇത് ജനറലായിട്ട് എല്ലാ സ്ട്രക്ചറൽ വർക്കിനായിട്ടൊക്കെ ഉപയോഗിക്കുന്നത് കൂടുതലായിട്ടും ഫ്ലാറ്റ് വെൽഡിങ്ങിനൊക്കെയാണ് ഈ സെൽഫ് ഷീൽഡഡ് ടൈപ്പ് FCAW ഉപയോഗിക്കുന്നത്. അല്ലേ? ഇനി നമുക്ക് രണ്ടാമത്തെ ടൈപ്പായ ഗ്യാസ് ഷീൽഡഡ് ടൈപ്പ് നോക്കാം. റിക്വയർസ് അഡീഷണൽ ഗ്യാസ് ഷീൽഡിങ്. ഇതിൽ ഫ്ലക്സ്, ഈ ഇലക്ട്രോഡ് വയറിൻ്റെ ഉള്ളിൽ ഫ്ലക്സ് ഉണ്ടാവും. മാത്രമല്ല അതിൻ്റെ കൂടെ നമുക്കൊരു ഗ്യാസ് ഷീൽഡും കൂടി, അതായത് ഒരു ഗ്യാസും കൂടി ഈ പ്രൊട്ടക്ഷനായിട്ട് ഉണ്ടാവും. ഫ്ലക്സിൻ ഇലക്ട്രോഡ് വയറിൻ്റെ ഉള്ളിൽ ഈ മെറ്റലിനെ സംരക്ഷിക്കാനായിട്ട് ഫ്ലക്സ് ഉണ്ടാവും. കൂടാതെ ഒരു ഗ്യാസ് ഷീൽഡും കൂടി, അത് ആർഗണോ CO2 അങ്ങനെ ഒരു ഗ്യാസ് ഷീൽഡും കൂടി ഉണ്ടാവും. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നത് മെയിനായിട്ട് എല്ലാ വെൽഡിങ്ങിനും കാർബൺ സ്റ്റീല്, ലോ അലോയ് സ്റ്റീല്, സ്റ്റെയിൻലെസ് സ്റ്റീല്, ഫ്ലാറ്റ്, ഹൊറിസോണ്ടൽ, ഓവർഹെഡ് എല്ലാ പൊസിഷനിലും ഇത് നമ്മൾ ഉപയോഗിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് സെൽഫ് ഷീൽഡഡ് ടൈപ്പിനേക്കാളും കുറച്ചും കൂടി കൂടുതലാണ്. നമുക്ക് മെയിനായിട്ട് ഈ നല്ല പ്രഷറിൽ ഗ്യാസുകളൊക്കെ പോകുന്ന പൈപ്പ് ലൈനിലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഈ ഗ്യാസ് ഷീൽഡഡ് ടൈപ്പ് FCAW നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കുറച്ചും കൂടി ക്വാളിറ്റി കൂടുതലായിരിക്കും. അതായത് 2 തരം പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ട്. ഫ്ലക്സിൻ്റെ പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ട്. കൂടാതെ നമ്മൾ കൊടുക്കുന്ന ഗ്യാസിൻ്റെ പ്രൊട്ടക്ഷനും കൂടി അതിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് FCAW എന്താണെന്ന് മനസ്സിലായി. അതിലുള്ള 2 വേർഷൻസ് സെൽഫ് ഷീൽഡഡ് ടൈപ്പ് മനസ്സിലായി, ഗ്യാസ് ഷീൽഡഡ് ടൈപ്പും മനസ്സിലായി കഴിഞ്ഞു. പിന്നെ നമുക്ക് ഇപ്പോൾ ഇതിലെ എക്യുപ്മെൻറ്റ്, ഇതിനുപയോഗിക്കുന്ന മെഷീൻസ് എങ്ങനെയുള്ളതാണ് നോക്കാം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, ഏകദേശം GMAWന് സെയിം എല്ലാ എക്യുപ്മെൻറ്റുകളും ഇതിന് ഉപയോഗിക്കുന്നു. അതിൽ FCAWന് മാത്രമായിട്ടുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. The noticeable difference in the equipment used for GMAW and FCAW are in the construction of welding torch and feed roller. അതിൽ ചെറിയൊരു വ്യത്യാസമായിട്ട് വരുന്നത് GMAW, മിഗ് ഓർ മാഗ് വരുന്ന വെൽഡിങ്ങിന് പോയിട്ട് FCAWന് മെഷീനിൽ ചെറിയൊരു വ്യത്യാസം വേണം തന്നെ ഇല്ലയെന്ന് പറയാം, എന്നാലും ചെറിയൊരു വ്യത്യാസം വരുന്നത് അതിൻ്റെ വെൽഡിങ് ടോർച്ചിലും അതിൽ വരുന്ന
ഫീഡ് റോളറിലുമാണ്. നമ്മൾ മുമ്പത്തെ ക്ലാസ്സിൽ ഫീഡ് റോളറിനെ പറ്റിയൊക്കെ വിശദമായിട്ട് പഠിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇതിൽ വെൽഡിങ് ടോർച്ച് സെൽഫ് ഷീൽഡ് ടൈപ്പ് ആണെങ്കിൽ വെൽഡിങ് ടോർച്ച് വെരി സിമ്പിളായിട്ടുള്ളൊരു കൺസ്ട്രക്ഷൻ ആയിരിക്കും. എന്തുകൊണ്ടായിരിക്കും? ഇതിന് വേറെ ഗ്യാസിൻ്റെ ആവശ്യമില്ല അല്ലേ. സെൽഫ് ഷീൽഡ് ടൈപ്പ് എന്ന് പറയുന്നത് അതിൻ്റെ ഇലക്ട്രോഡ് വയറിനുള്ളിൽ തന്നെ ഫ്ലക്സ് ഉണ്ടാവും. അത് മെൽട്ടായിട്ട് സ്ലാഗായിട്ട് മാറുന്നു. അതിന് വേറെ അഡീഷണൽ കോട്ടിങ് അല്ലെങ്കിൽ ഗ്യാസിൻ്റെ ആവശ്യമില്ല. അപ്പോൾ തന്നെ ഇതിലെന്ത് ആവശ്യമില്ല? ഗ്യാസ് നോസിലിൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ ആ ഗ്യാസ് ഹോസ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഈ വെൽഡിങ് ടോർച്ച് എന്ന് പറയുന്നത് ഒരു സിമ്പിൾ കൺസ്ട്രക്ഷൻ ആയിരിക്കും. അതിൽ ഗ്യാസ് നോസിലും അതുപോലെ വേറെ ഗ്യാസിൻ്റെ ഹോസ് ഒന്നും ആവശ്യമില്ല. അതാണ് എക്യുപ്മെൻറ്റിലൊരു പ്രധാന വ്യത്യാസം. വേറെ എന്ത് വ്യത്യാസമുള്ളത്? നമ്മൾ പറഞ്ഞ ഫീഡ് റോളർ, സോളിഡ് വയർ ഉപയോഗിക്കുന്ന ഫീഡ് റോളർ നമ്മൾ ഈ FCAWന് ഉപയോഗിക്കുന്നില്ല. അതിന് ഉപയോഗിക്കുന്നത് നേൾഡ് ടൈപ്പ് ഫീഡ് റോളറാണ് ഉപയോഗിക്കുന്നത്. നേൾഡ് ടൈപ്പ് അന്ന് ഞാൻ അതിൻ്റെ ഫീഡ് റോളറിൻ്റെ ക്ലാസ്സിൽ അന്നേരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നേൾഡ് ടൈപ്പ്, അതായത് സൈഡിലൊരു ചെറിയൊരു ടീത്ത് പോലെയുള്ളൊരു നേൾഡ് ടൈപ്പ് ഫീഡ് റോളർ ആ ചിത്രത്തിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അതാണ് ഈ FCAWൻ്റെ ഫീഡ് റോളറായിട്ട് ഉപയോഗിക്കുന്നത്. മാത്രമല്ല നമുക്കിതിന് പ്രഷർ കൂടുതൽ കൊടുക്കാനും പറ്റില്ല. കാരണം സോളിഡ് വയറിന് കൊടുക്കുന്ന പോലെ, അതായത് ഫ്ലക്സ് ഇല്ലാതെ സോളിഡ് വയറിന് കൊടുക്കുന്ന അതേപോലെ നമ്മൾ പ്രഷർ അതിൽ ആ പ്രഷർ അഡ്ജസ്റ്റ്മെൻറ്റ് സ്ക്രൂ ഒക്കെ കാണിച്ചു തന്നിട്ടുണ്ടായി. ആ സ്ക്രൂവിൽ കൊടുക്കുന്ന പോലെ പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ ഈ FCAWൻ്റെ വയർ ചതഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കാരണം ഇത് ട്യൂബുലാർ ടൈപ്പാണ്. ഇതിൻ്റെ ഉള്ളിൽ ഫ്ലക്സാണ് ഉള്ളത്. പുറത്ത് മാത്രമേ നമുക്ക് മെറ്റൽ വയർ കോട്ടിംഗ് ഉള്ളൂ. ഉള്ളിൽ ട്യൂബുലാർ ടൈപ്പാണ്. അത് കൂടുതൽ പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ ചതഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളൊരു മിനിമം പ്രഷർ കൊടുത്തുകൊണ്ട് നേൾഡ് ടൈപ്പ് ഫീഡ് റോളറാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ എക്യുപ്മെൻറ്റിലെ പ്രധാന വ്യത്യാസം. ഇതിൻ്റെ ടോർച്ചിൽ വ്യത്യാസം ഉണ്ടാവും, അതുപോലെ തന്നെ ഇതിൻ്റെ ഫീഡ് റോളറിലും വ്യത്യാസം ഉണ്ടാവും. നമുക്കിതിൻ്റെ മെറ്റൽ ട്രാൻസ്ഫർ ഏതൊക്കെ നോക്കാം. നമ്മൾ GMAW ഏതൊക്കെ മെറ്റൽ ട്രാൻസ്ഫറാണ് പഠിച്ചിട്ടുള്ളത്? 4 ടൈപ്പ് മെറ്റൽ ട്രാൻസ്ഫർ പഠിച്ചിട്ടുണ്ട് അല്ലേ. ഒന്ന് സ്പ്രേ ട്രാൻസ്ഫർ അഥവാ ഫ്രീ ഫ്ലൈറ്റ് ട്രാൻസ്ഫർ പഠിച്ചിട്ടുണ്ട്. പിന്നെ ഗ്ലോബുലാർ ട്രാൻസ്ഫർ പഠിച്ചിട്ടുണ്ട്. ഷോർട്ട് സർക്യൂട്ട് ഓർ ഡിപ്പ് ട്രാൻസ്ഫർ പഠിച്ചിട്ടുണ്ട്. പൾസ്ഡ് സ്പ്രേ ട്രാൻസ്ഫർ പഠിച്ചിട്ടുണ്ട്. ഇങ്ങനെ 4 ടൈപ്പ് മെറ്റൽ ട്രാൻസ്ഫറുകൾ നമ്മൾ GMAWയിൽ പഠിച്ചിട്ടുണ്ട്. പക്ഷേ അതേ പ്രോസസ്സൊക്കെ സെയിം തന്നെ. പക്ഷേ ഇതിൽ 2 ടൈപ്പ് മെറ്റൽ ട്രാൻസ്ഫർ മാത്രമേ ഈ FCAWയിൽ ഉള്ളൂ. അത് ഒന്നെന്ന് പറയുന്നത് ലാർജ് ഡ്രോപ്ലെറ്റ് ട്രാൻസ്ഫറാണ്. രണ്ടാമത്തത് സ്മോൾ ഡ്രോപ്ലെറ്റ് ട്രാൻസ്ഫറാണ്. 2 ടൈപ്പ് മെറ്റൽ ട്രാൻസ്ഫർ FCAWയിലുള്ളൂ. ഒന്ന് ലാർജ് ടൈപ്പ് ഡ്രോപ്ലെറ്റ് ട്രാൻസ്ഫറും രണ്ടാമത്തത് സ്മോൾ ഡ്രോപ്ലെറ്റ് ട്രാൻസ്ഫറും. അപ്പോൾ ഈ എന്താണ് ലാർജ് ഡ്രോപ്ലെറ്റ് ട്രാൻസ്ഫർ? നമുക്ക് ഈ ലാർജ് ഡ്രോപ്ലെറ്റ് ട്രാൻസ്ഫർ ലഭിക്കുന്നത് ലോ കറണ്ട് വോൾട്ടേജ് റേഞ്ച്. നമ്മൾ കറണ്ട് വളരെ കുറവ്, വോൾട്ടേജ് കുറവ് ഉപയോഗിക്കുമ്പോഴാണ് ലാർജ് ഡ്രോപ്ലെറ്റ് ട്രാൻസ്ഫർ നമുക്ക് ലഭിക്കുന്നത്. ഈ 2 ടൈപ്പ് ഇതിലുള്ളൂ. രണ്ടും ഫ്രീ ഫ്ലൈറ്റ് ട്രാൻസ്ഫറിൽ അഥവാ സ്പ്രേ ട്രാൻസ്ഫറിൽ പെട്ടത് തന്നെയാണ്. അപ്പോൾ കറണ്ടും വോൾട്ടേജും കുറവ് ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് ലാർജ് ഡ്രോപ്ലെറ്റ് ട്രാൻസ്ഫർ ലഭിക്കുന്നത്. അതേപോലെ സ്മോൾ ഡ്രോപ്ലെറ്റ് ട്രാൻസ്ഫർ ലഭിക്കുന്നത് ഹൈ കറണ്ട് വോൾട്ടേജ് റേഞ്ച്. കറണ്ട് കൂടുതലും വോൾട്ടേജ് കൂടുതൽ ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് സ്മോൾ ഡ്രോപ്ലെറ്റ് ട്രാൻസ്ഫർ ലഭിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിലെ മെറ്റൽ ട്രാൻസ്ഫർ. FCAWയിലെ 2 മെറ്റൽ ട്രാൻസ്ഫർ ലാർജ് ഡ്രോപ്ലെറ്റ് ട്രാൻസ്ഫറും സ്മോൾ ഡ്രോപ്ലെറ്റ് ട്രാൻസ്ഫറും. അതിൻ്റെ കറണ്ട് നമ്മൾ സെറ്റ് ചെയ്യുന്ന വ്യത്യാസത്തിലാണ് രണ്ടും ലഭിക്കുന്നത്. ലോ കറണ്ട് വോൾട്ടേജ് ഉപയോഗിക്കുമ്പോൾ ലാർജ് ഡ്രോപ്ലെറ്റ് ട്രാൻസ്ഫർ ആവും. അതുപോലെ തന്നെ ഹൈ കറണ്ട് വോൾട്ടേജ് ഉപയോഗിക്കുമ്പോൾ സ്മോൾ ഡ്രോപ്ലെറ്റ് ട്രാൻസ്ഫറും ഉണ്ടാകുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫ്ലക്സ് കോർഡ് വയർ ഏതൊക്കെ ഉപയോഗിക്കുന്നു എന്നുള്ളത് ആദ്യം നമുക്ക്. ഫ്ലക്സ് കോർഡ് വയറിൻ്റെ അതിൻ്റെ അകത്തുള്ള ഫ്ലക്സിൻ്റെ ധർമ്മം എന്താണ്? പ്രൊവൈഡ് പ്രൊട്ടക്റ്റീവ് സ്ലാഗ് ഓൺ ദ വെൽഡഡ് ബീഡ്. നമ്മളൊക്കെ മുമ്പേ പഠിച്ചു കഴിഞ്ഞതാണ്. ഈ
വെൽഡ് മെറ്റലിനെ സംരക്ഷിക്കുന്നത് ഇതിൻ്റെ അകത്തുള്ള ഫ്ലക്സ് കോർഡ് വയറിലുള്ള ഫ്ലക്സ് ആണ്. അത് ഈ വെൽഡിങ്ങിന് കവറായിട്ട് നിന്ന് അല്ലെങ്കിൽ ഫ്ലക്സ് മെൽട്ടായിട്ട് സ്ലാഗ് ആവുന്ന സമയത്ത് അതിൻ്റെ അകത്ത് ഉണ്ടാകുന്ന പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗ്യാസാണ് അത് മോൾട്ടൺ മെറ്റലിനെ സംരക്ഷിക്കുന്നത്. അന്തരീക്ഷത്തിലുള്ള മറ്റു വാതകങ്ങൾ വെൽഡിങ്ങിൻ്റെ ഉള്ളിലോട്ട് കയറാതെ സംരക്ഷിക്കുന്നത് ഈ ഫ്ലക്സ് അല്ലെങ്കിൽ ഫ്ലക്സ് മെൽട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഗ്യാസുകളൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഈ ഫ്ലക്സ് കോർഡ് വയർ പ്രധാനമായിട്ടും അവൈലബിളായിട്ടുള്ളത് ലഭിക്കുന്നത് പ്ലെയിൻ കാർബൺ സ്റ്റീല്, ലോ അലോയ് സ്റ്റീല്, സ്റ്റെയിൻലെസ് സ്റ്റീല് അല്ലെങ്കിൽ ഹാർഡ് ഫേസിങ് അപ്ലിക്കേഷൻ, ഇതിനൊക്കെ നമുക്ക് ഇതിന് പ്രത്യേകമായിട്ടുള്ള ഫ്ലക്സ് കോർഡ് വയറുകൾ നമുക്ക് ലഭ്യമാകും. അപ്പോൾ നമുക്ക് ഫ്ലക്സ് കോർഡ് വയർ ഏതൊക്കെ തരത്തിലുണ്ടെന്നുള്ളത് നോക്കാം. മെയിനായിട്ട് ഫ്ലക്സ് കോർഡ് വയറുകൾ 4 തരത്തിലാണ് ഉള്ളത്. ഒന്നാമത്തത് റൂട്ടെയിൽ ഗ്യാസ് ഷീൽഡഡ് വയർ, രണ്ടാമത്തത് ബേസിക് ഗ്യാസ് ഷീൽഡഡ് വയർ, മൂന്നാമത്തത് മെറ്റൽ കോർഡ് വയേഴ്സ്, നാലാമത്തത് സെൽഫ് ഷീൽഡഡ് വയർ. പിന്നെ 4 ടൈപ്പ് വയറുകളാണ് നമുക്ക് ഫ്ലക്സ് കോർഡ് FCAWന് ലഭ്യമായിട്ടുള്ള വയറുകൾ. ഇതൊക്കെ റൂട്ടെയിൽ ഗ്യാസ് ഷീൽഡഡ് വയർ, ബേസിക് ഗ്യാസ് ഷീൽഡഡ് വയർ, മെറ്റൽ കോർഡ് വയർ, സെൽഫ് ഷീൽഡഡ് വയർ. നമുക്കിതിൻ്റെ ഓരോന്നിൻ്റെയും പ്രത്യേകതകൾ എന്താണെന്ന് ചുരുക്കിയിട്ട് നോക്കാം. ഒന്നാമത്തത് റൂട്ടെയിൽ ഗ്യാസ് ഷീൽഡഡ് വയർ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള ഫ്ലക്സ് കോട്ടിങ്ങിൽ, റൂട്ടെയിൽ ഗ്യാസ് ഷീൽഡഡ് വയറിൻ്റെ ഉള്ളിലുള്ള ഫ്ലക്സ് കോട്ടിങ്ങിൽ മെയിനായിട്ട് ടൈറ്റാനിയം ഡയോക്സൈഡ് എന്ന കോമ്പിനേഷനാണ് അടങ്ങിയിരിക്കുന്നത്. ടൈറ്റാനിയം ഡയോക്സൈഡ് ഇത് എല്ലാ ഫാബ്രിക്കേഷൻ വർക്കുകൾക്കും നമുക്ക് ഈ റൂട്ടെയിൽ ഗ്യാസ് ഷീൽഡഡ് വയറുകൾ ഉപയോഗിക്കാൻ പറ്റും. കൂടാതെ ഇത് എല്ലാ പൊസിഷനുകൾ വെൽഡ് ചെയ്യാനും നമുക്ക് ഡൗൺ ഹാൻഡ് ആയാലും വെർട്ടിക്കൽ ആയാലും ഹൊറിസോണ്ടൽ ആയാലും ഓവർ ഹെഡ് ആയാലും എല്ലാ പൊസിഷനിലും നമുക്ക് എളുപ്പമായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റുന്നു. പിന്നെ ഉണ്ടാകുന്ന സ്ലാഗ് ചെറിയ തിന്നായിട്ടുള്ള സ്ലാഗ് ആയിരിക്കും, പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്യാൻ പറ്റുന്ന സ്ലാഗ് ആയിരിക്കും. അതിൻ്റെ മെക്കാനിക്കൽ പ്രോപ്പർട്ടി നല്ല മെക്കാനിക്കൽ പ്രോപ്പർട്ടി ഉള്ളതായിരിക്കും. നമുക്ക് എളുപ്പമായിട്ട് മെഷീൻ ചെയ്യാനൊക്കെ പറ്റുന്ന മെക്കാനിക്കൽ പ്രോപ്പർട്ടി ഉള്ള വെൽഡ് ഡെപ്പോസിറ്റ് ആയിരിക്കും. ഇതായിരിക്കും റൂട്ടെയിൽ ഗ്യാസ് ഷീൽഡഡ് വയർ ഉപയോഗിച്ചുള്ളതിൻ്റെ പ്രത്യേകതകൾ. രണ്ടാമത്തതാണ് ബേസിക് ഗ്യാസ് ഷീൽഡഡ് വയർ. ഈ വയറുകൾ ഉപയോഗിച്ചുള്ള അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിലടങ്ങിയിരിക്കുന്ന ഫ്ലക്സ് കോട്ടിങ്ങിൽ, അതായത് ഈ വയറിൻ്റെ ഉള്ളിൽ ഫ്ലക്സ് കോട്ടിങ് ഉണ്ടാവുക എന്ന് പറഞ്ഞു. അതിലടങ്ങിയിരിക്കുന്ന ഫ്ലക്സ് കോട്ടിങ്ങിൽ അടങ്ങിയിരിക്കുന്ന കോമ്പിനേഷൻ എന്ന് പറയുന്നത് കാൽസ്യം ഫ്ലൂറൈഡ് അല്ലെങ്കിൽ കാൽസ്യം കാർബണേറ്റ് ആയിരിക്കും. കാൽസ്യം ഫ്ലൂറൈഡോ അല്ലെങ്കിൽ കാൽസ്യം കാർബണേറ്റുകളായിരിക്കും. ഇതുകൊണ്ട് വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹൈ സ്ട്രെങ്ത്ത്, നല്ല സ്ട്രെങ്ത്തുള്ള വെൽഡിങ്ങുകൾ നമുക്ക് കിട്ടും. ഹൈ ക്വാളിറ്റി വർക്കിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിൽ ക്രാക്ക് ഉണ്ടാകുന്നത് വളരെ കുറവായിരിക്കും. നമുക്ക് പൈപ്പുകൾ പ്രഷർ വരുന്ന പൈപ്പുകളൊക്കെ റിഫൈനറി പോലുള്ള സ്ഥലങ്ങളിൽ പ്രഷർ വരുന്ന പൈപ്പുകളൊക്കെ വെൽഡ് ചെയ്യാൻ വേണ്ടി ഈ ബേസിക് ഗ്യാസ് ഷീൽഡഡ് വയറുകൾ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. എല്ലാ പൊസിഷനിലും നമുക്ക് വെൽഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നല്ല മെക്കാനിക്കൽ പ്രോപ്പർട്ടിയുള്ള വയറുകളായിരിക്കും ഈ ബേസിക് ഗ്യാസ് ഷീൽഡഡ് വയർ എന്ന് പറയുന്നത്. അടുത്തത് മൂന്നാമത്താണ് മെറ്റൽ കോർഡ് വയേഴ്സ്. അപ്പോൾ ഇതിൽ അടങ്ങിയിരിക്കുന്നത് മെയിനായിട്ട് contain very little mineral flux, the major constituent being iron powder and ferro alloys. ഇതിലടങ്ങിയിരിക്കുന്നത് അയൺ പൗഡറും മറ്റ് ഫെറസ് അലോയ്സുകളുമാണ് ഈ മെറ്റൽ കോർഡ് വയറിൽ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് സ്പ്രേ ട്രാൻസ്ഫറിൽ ആർഗണും CO2 ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്മൂത്തായിട്ട് നല്ല വെൽഡിങ്ങുകൾ ലഭിക്കും ഈ മെറ്റൽ കോർഡ് വയേഴ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതിലടങ്ങിയിരിക്കുന്നത് അയൺ പൗഡറും ഫെറസ് അലോയ്സുമാണ്. നമുക്ക് കൂടുതൽ ഡെപ്പോസിഷൻ റേറ്റൊക്കെ ഈ മെറ്റൽ കോർഡ് വയേഴ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കും.
അപ്പോൾ ഇതിന് വളരെ തിന്നായ സ്ലാഗ് മാത്രമേ ഉണ്ടാവും. നമുക്ക് ഈസി ആയിട്ട് സ്ലാഗ് റിമൂവ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നല്ല മെക്കാനിക്കൽ പ്രോപ്പർട്ടീസുള്ള മെക്കാനിക്കൽ പ്രോപ്പർട്ടീസുള്ള വെൽഡായിരിക്കും. ഈസി ആയിട്ട് മെഷീൻ ചെയ്യാനൊക്കെ പറ്റുന്ന നല്ല വെൽഡിംഗ് ആയിരിക്കും ലഭിക്കുക. 4ാമത്തെ ടൈപ്പാണ് സെൽഫ് ഷീൽഡഡ് ടൈപ്പ് വയേഴ്സ്. അപ്പോൾ ഈ സെൽഫ് ഷീൽഡഡ് ടൈപ്പ് വയേഴ്സ് ഈ പറഞ്ഞ വയേഴ്സിന് അത്രയും ക്വാളിറ്റി ഉണ്ടാവില്ലെങ്കിൽ നമുക്ക് ജനറലായിട്ട് എല്ലാ പർപ്പസിനും വേണ്ടിയിട്ടും ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അതായത് ഇതിൽ മറ്റ് ഗ്യാസുകൾ നമ്മൾ ആഡ് ചെയ്യുന്നില്ല. ഈ ഫ്ലക്സ് വയറിൻ്റെ ഉള്ളിലുള്ള ഫ്ലക്സ് മാത്രമാണ് നമുക്ക് ഷീൽഡിങ് പർപ്പസായിട്ട് ഉപയോഗിക്കുന്നത്. ജനറലായിട്ടുള്ള എല്ലാ വെൽഡിങ്ങിനും വേണ്ടി ഉപയോഗിക്കുന്നു. കൂടുതലായിട്ടും ഡൗൺ ഹാൻഡ് വെൽഡിങ്ങിന് മാത്രമാണ് നമ്മൾ ഈ സെൽഫ് ഷീൽഡഡ് വയർ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ 4 ടൈപ്പ് FCAW 4 ടൈപ്പ് വയേഴ്സും അതിൻ്റെ പ്രത്യേകതകളും നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇനി നമുക്ക് നോക്കാനുള്ളത് അടുത്താണ് ഡെപ്പോസിഷൻ റേറ്റ് ആൻഡ് എഫിഷ്യൻസി. അപ്പോൾ FCAW വയറിനെ കൊണ്ട് നമ്മൾ വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡെപ്പോസിഷൻ റേറ്റും അതിൻ്റെ എഫിഷ്യൻസിയും. അപ്പോൾ അതിൻ്റെ ഡെപ്പോസിഷൻ റേറ്റ് എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റണം, എഫിഷ്യൻസി എന്താണെന്നും അറിയാൻ പറ്റണം. അപ്പോൾ എന്താണ് ഡെപ്പോസിഷൻ റേറ്റ് എന്ന് പറഞ്ഞാൽ, ഡെപ്പോസിഷൻ റേറ്റ് ഈസ് ഡിഫൈൻഡ് ആസ് ദ വെയ്റ്റ് ഓഫ് ദ മെറ്റൽ ഡെപ്പോസിറ്റഡ് പെർ യൂണിറ്റ് ടൈം. ഡെപ്പോസിഷൻ റേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു യൂണിറ്റ് ടൈമിൽ എത്ര മെറ്റൽ ഡെപ്പോസിറ്റ് ആവുന്നുണ്ട്, അത് ആ മെറ്റലിൻ്റെ വെയ്റ്റ്, ഒരു യൂണിറ്റ് ടൈമിൽ എത്ര വെയ്റ്റ് മെറ്റൽ ഡെപ്പോസിറ്റ് ആവുന്നുള്ള അതിനെ പറയുന്നതാണ് ഡെപ്പോസിഷൻ റേറ്റ് എന്ന് പറയുന്നത്. അതായത് ഒരു മിനിറ്റിൽ ഇത്ര ഗ്രാം മെറ്റൽ നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റും, അതിനെയാണ് ഡെപ്പോസിഷൻ റേറ്റ് എന്ന് പറയുന്നത്. അല്ലെ ഒരു സെക്കൻഡിൽ, അതൊരു യൂണിറ്റ് ടൈമിൽ എത്ര എല്ലാ മെറ്റലുമായിട്ട് കമ്പയർ ചെയ്യുമ്പം എത്ര ഗ്രാം മെറ്റൽ നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റും, അതിനെയാണ് എന്താ പറയുന്നത്, ഡെപ്പോസിഷൻ റേറ്റ് എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ഇനി ഡെപ്പോസിഷൻ എഫിഷ്യൻസി എന്ന് വെച്ചാൽ എന്താണ്? The deposition efficiency is defined as the ratio of weight of weld metal effectively deposited to the weight of wire consumed. അതായത് നമ്മൾ മെറ്റൽ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ, അതായത് 1 കിലോഗ്രാം മെറ്റൽ നമ്മൾ 1 കിലോഗ്രാം വയറ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വയർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ, FCAW ആയാലും GMAW ആയാലും. അപ്പോൾ നമ്മൾ 1 കിലോഗ്രാം വയറ് നമ്മൾ ഉപയോഗിച്ച് നമ്മൾ വെൽഡ് ചെയ്യുന്നു. ഞാനൊരു ഏകദേശം കണക്കാന്ന് പറയുന്നത്, 1 കിലോഗ്രാം വയർ നമ്മൾ ഉപയോഗിച്ച് വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡെപ്പോസിറ്റായ മെറ്റലിൽ എത്ര കിലോഗ്രാം വയർ നമുക്ക് ലഭിക്കും, അതിൻ്റെ ആ അനുപാതമാണ് ഡെപ്പോസിഷൻ എഫിഷ്യൻസി എന്ന് പറയുന്നത്. കാരണം 1 കിലോഗ്രാം വയർ നമ്മൾ വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 1 കിലോഗ്രാം ഡെപ്പോസിറ്റ് കിട്ടില്ല. കാരണം കുറേ അതിൽ സ്പേറ്ററായിട്ടൊക്കെ പോയിട്ടുണ്ടാവും അല്ലേ. സ്പേറ്റർ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമുക്ക് അതിൻ്റെ അകത്ത് നിന്ന് ചെറുതായിട്ട് തെറിച്ച് പോകുന്ന ചെറിയ മെറ്റൽ പാർട്ടിക്കിൾസ്, റൗണ്ട് രൂപത്തിലുള്ള മെറ്റൽ പാർട്ടിക്കിൾസ് അവിടെ ഇടയ്ക്ക് ഒട്ടിപ്പിടിച്ച് കിടപ്പുണ്ടാവും. പക്ഷെ നമുക്കത് വെൽഡിങ് മെറ്റലിലേക്ക് കിട്ടില്ല. അപ്പോൾ 1 കിലോഗ്രാം വെൽഡിങ് വയർ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ 100%, 1 കിലോഗ്രാം തന്നെ നമുക്ക് ഡെപ്പോസിറ്റഡ് മെറ്റലിൽ കിട്ടില്ല. അപ്പോൾ എത്ര ശതമാനം കിട്ടുന്നു, അല്ലെങ്കിൽ അതിൻ്റെ അനുപാതമാണ് ഡെപ്പോസിഷൻ എഫിഷ്യൻസി എന്ന് പറയുന്നത്. അത് നമുക്ക് GMAW FCAW തമ്മിൽ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ, GMAW ഏകദേശം 93% മുതൽ 97% വരെ ഡെപ്പോസിഷൻ എഫിഷ്യൻസി ഉണ്ട് എന്ന് പറയാം. പക്ഷേ FCAW അത് ഏകദേശം 80 മുതൽ 86% വരെയാണ്. മനസ്സിലായില്ലേ? GMAW 93 മുതൽ 97% വരെ
ഡെപ്പോസിഷൻ എഫിഷ്യൻസി കിട്ടുമെങ്കിൽ FCAWയിൽ നമുക്ക് 80 മുതൽ 86% വരെയാണ്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉത്തരം ലഭിക്കും. എന്താണ്? GMAWയിൽ നമ്മൾ സോളിഡ് വയറാണ് ഉപയോഗിക്കുന്നത്. ആ വയറ് മൊത്തം ആ മെറ്റലാണ് അല്ലേ, അതിൻ്റെ ഉള്ളിലൊന്നുമില്ല. ആ ഉള്ളിലുള്ളത് മുഴുവൻ നമ്മൾ MS ഉപയോഗിക്കുന്നത് മുഴുവൻ MS ആണ്. അപ്പോൾ അതിൽ മാക്സിമം പോകുന്നത് അതിൻ്റെ അകത്ത് നിന്ന് സ്പേറ്ററായിട്ട് തെറിച്ച് പോകുന്നേ ഉള്ളൂ. ബാക്കി 93 മുതൽ 97% ഡെപ്പോസിഷൻ. 1 കിലോഗ്രാം MS-ൻ്റെ വയറെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം അതിനടുപ്പിച്ച് ഏകദേശം ഒരു 93 മുതൽ 97% വരെയും അത് തന്നെ നമുക്ക് ഡെപ്പോസിറ്റായിട്ട് വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ഡെപ്പോസിറ്റായിട്ട് ലഭിക്കും. പക്ഷേ FCAWയിലാണെങ്കിൽ എന്താ, മെറ്റലിൻ്റെ ഉള്ളിൽ എന്തുണ്ട്? മെറ്റൽ വയറിൻ്റെ ഉള്ളിൽ ഫ്ലക്സ് കോട്ടിംഗ് ഉണ്ട്. കോട്ടിംഗ് ഉള്ളിലാണുള്ളത്. അത് നമ്മൾ മെൽട്ടാകുമ്പോൾ സ്ലാഗായിട്ട് മാറുന്നു. ബാക്കി മാത്രമേ നമുക്ക് മെറ്റൽ ഡെപ്പോസിറ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അത് നമ്മൾ 1 കിലോഗ്രാം മെറ്റൽ FCAWൻ്റെ വയറെടുത്ത് വെയിറ്റ് നോക്കിക്കഴിഞ്ഞാൽ അത് ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് എന്തൊക്കെ പോകും? ഫ്ലക്സ് കോട്ടിംഗ് ആയിട്ട് കുറേ ഭാഗം പോകും. അതേപോലെ തന്നെ സ്പാറ്ററും ഇതൊക്കെ ആയിട്ട് കുറച്ചും അങ്ങനെയും പോകും. അപ്പോൾ GMAW ഉപയോഗിക്കുന്ന സോളിഡ് വയറിൻ്റെ അത്രയും ഡെപ്പോസിറ്റ് നമുക്ക് ഈ FCAWയിൽ ലഭിക്കില്ല. നമുക്ക് ആ വെയിറ്റ് നോക്കുമ്പോൾ ആ വയറിൻ്റെ വെയിറ്റിൽ നമുക്ക് ഫ്ലക്സ് കോട്ടിങ്ങിൻ്റെ കനം സ്ലാഗായിട്ട് മാറുന്നതുകൊണ്ട് നമുക്ക് ഡെപ്പോസിറ്റഡ് മെറ്റലിൽ കിട്ടൂല. അതിൽ മൈനസ് ആവും. അപ്പോൾ മറ്റേതിൽ 93 മുതൽ 97% വരെയാണെങ്കിൽ FCAWയിൽ നമുക്ക് മെറ്റൽ ഡെപ്പോസിഷൻ എഫിഷ്യൻസി എന്ന് പറയുന്നത് 80 മുതൽ 86% വരെ മാത്രമാണ്. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയില്ലേ? അപ്പോൾ ഇത് പരമാവധി നമ്മൾ അതിൻ്റെ സ്പാറ്ററൊക്കെ കുറക്കാൻ വേണ്ടി ഇതിൻ്റെ കൂടെ ഷീൽഡിങ് ഗ്യാസായിട്ട് ചെറുതായിട്ട് CO2 ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് അങ്ങനെ ലാഭിക്കാം. അപ്പോൾ ഈ ഡെപ്പോസിഷൻ റേറ്റും എഫിഷ്യൻസിയും മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയാണുള്ളത്. ക്വസ്റ്റ്യൻ ഞാൻ ഗൂഗിൾ ക്ലാസ് റൂമിൽ പോസ്റ്റ് ചെയ്യാം. നിങ്ങൾ ആൻസർ അയക്കുക. ഓക്കെ.